ജീവിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ പ്രഭാത നക്ഷത്രം പോലെ ശോഭിച്ചു. മരിച്ചവരുടെ കൂട്ടത്തിൽ നീ ഇപ്പോൾ സായാഹ്ന നക്ഷത്രം പോലെ ശോഭിക്കുന്നു. പ്ലാറ്റോയുടെ വാക്കുകളാണിത്. സാമാന്യ ജനങ്ങളിൽ നിന്നും ഒരു കയ്യകലം പാലിച്ചിട്ടുള്ള സാഹിത്യ രൂപമാണ് കവിത. വരേണ്യ വർഗം സാമാന്യ ജനങ്ങളെ ബോധപൂർവം തന്നെ ആട്ടിയകറ്റി എന്ന് പറഞ്ഞാൽ തെറ്റില്ല. കവിയോളം തന്നെ ആസ്വാദകനും കൃത്യമായ മാനസിക വളർച്ച ഉണ്ടെങ്കിൽ മാത്രമേ ഈ കവിത കൃത്യമായി വിനിമയം ചെയ്യപ്പെടും എന്നൊരു തൊടുന്യായം കൂടി അവർ പറഞ്ഞു വെച്ചു. ഈ ഒരു സാമാന്യ ധാരണയ്ക്ക് എതിരാണ് സുഗതകുമാര ടീച്ചറുടെ എല്ലാ രചനകളും. മനുഷ്യരുടെ ഏറ്റവും തീവ്രവും വൈകാരികവുമായിട്ടുള്ള ഓരോ തലങ്ങളെയും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു വേദനയായിട്ട് കൊണ്ടെത്തിക്കുവാനുള്ള ഒരു മാജിക് സുഗതകുമാരി അമ്മയുടെ കൈകളിൽ വളരെ ഭദ്രമായിരുന്നു. കൃഷ്ണ നീ എന്നെ അറിയില്ല, രാത്രി മഴ, ഒരു പാട്ട് പിന്നെയും തുടങ്ങിയ കവിതകളിലൂടെ മലയാളികളുടെ മനസ്സിലേക്ക് ഒരു ചാറ്റൽ മഴയായി പെയ്തിറങ്ങി. ടീച്ചറിൻ്റെ വിയോഗത്തിന് ശേഷം ടീച്ചറിൻ്റെ കവിതകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ടീച്ചർക്ക് ഒരു പ്രണാമമായിട്ട് ചില വരികൾ ഞാൻ കുറിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാനിതിവിടെ സമർപ്പിക്കുന്നു. Thank you.
ശവപുഷ്പം വേണ്ടെന്നു ചൊല്ലിയും നിനക്കാൻ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ കവിതയായി കാവലാളായി പുലരിയിൽ തുടുക്കുന്ന പൂക്കളായി നറുമണം വീശി നീ വിരിയും പുഷ്പം വേണ്ടെന്നു ചൊല്ലിയും നിനക്കായി ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ കവിതയായി കാവലാളായി തൊടുക്കുന്ന പൂക്കളായി നറുമണം വീശിനി വിരിയും വിഷമൂർച്ചയിൽ മേടുരുകുമ്പോൾ കൈവിരൽ തുമ്പായി നീ സ്വപ്നങ്ങളോരോന്നും സഹിന്റെ നെഞ്ചിൽ അരുമയാ